ഹലോ എല്ലാവർക്കും ഹെയർ ഗ്രോ ചാലഞ്ച് ഡേ 12 സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ഇലകൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇത് പേരയിലാണ്, അപ്പോൾ എനിക്ക് ഇതാണ് കിട്ടിയത്, ഇവിടെ താഴെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഈ പേരയില നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചെടുക്കണം. ഇപ്പോൾ തണുപ്പ് സമയമൊക്കെ അല്ലേ, അല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് ചെലന്തി വല പുഴുക്കളൊക്കെ കാണും, ഇടയ്ക്കിടയ്ക്ക് ചില പുഴുക്കളൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ ഇത് എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകണം കേട്ടോ. നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കഴുകാതെ ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഇതിനകത്ത് ചെലന്തിയുടെ വല അങ്ങനെയൊക്കെ പുഴുക്കൾ, ഇപ്പോൾ കണ്ടില്ലേ ഉറുമ്പ്, അങ്ങനെ പലതും കാണും. അതുകൊണ്ട് തണ്ട കണ്ടോ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇത് യൂസ് ചെയ്യുന്ന ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ ഷെയർ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യം നമ്മൾ ഇത് നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം സ്റ്റൗ ഓൺ ചെയ്യുക. അതിൽ നമുക്ക് ഇപ്പോൾ ഇച്ചിരി വെള്ളം ഇലയല്ലേ ഉള്ളൂ, അതിന് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇല എടുത്തിട്ട് നന്നായിട്ടൊന്ന് അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം ഇച്ചിരി ഒന്ന് ക്വാണ്ടിറ്റിയിൽ കുറയണം. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം ആവുന്ന വരെ നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ആ ഒരു ടോണിക് അല്ലെങ്കിൽ ആ ഒരു വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ തലമുടിയിലും തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കാം, മസാജ് ചെയ്ത് കളയാം. മസാജ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ് പേരയില. അതുപോലെ തന്നെ ഹെയർ ഫോൾ കൺട്രോൾ ആവാനും വളരെ എഫക്റ്റീവാണ് ഈ ഒരു പേരയില. അപ്പം നമുക്ക് പേരയില കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ് ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. നല്ല ഒരു എഫക്റ്റീവ് ഹെയർ ഗ്രോത്ത് കിട്ടും. ഇനി അതുപോലെ തന്നെ പേരയില അല്ലാതെ നമ്മൾ ഈ ഒരു ചെമ്പർത്തി ഇല കണ്ടോ, ചെമ്പർത്തി ഇല ഇതിവിടെ ഇഷ്ടംപോലെ ഉണ്ട്, എന്താ ചെമ്പർത്തി ഇല കണ്ടില്ലേ. അപ്പം നമ്മൾ ചെമ്പർത്തി ഇല എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കണ്ടില്ലേ, ഇത് കണ്ടോ മുട്ടയ്ക്ക്. അപ്പം നമ്മളിത് എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകാതെ നമ്മളിത് മിക്സിയിലിട്ട് അരയ്ക്കുവാണെങ്കിൽ നല്ലതല്ല. നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ചെലന്തി വില എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുഴുക്കളൊക്കെ മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് നമുക്കിത് തലയിൽ തേക്കാൻ ഷാമ്പു പോലെ ഉപയോഗിക്കാം. വളരെ നല്ലതാണ്, വളരെ വളരെ എഫക്റ്റീവാണ്. അപ്പം നമ്മൾ കെമിക്കൽ ഷാമ്പു മാറ്റിയിട്ട് ഈ ഒരു ഇല ഉപയോഗിച്ച് നമുക്ക് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പൂ, എനിക്കാണെങ്കിൽ ചുമന്ന പൂവൊന്നും കിട്ടിയില്ല, ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കിട്ടിയത് നമുക്ക് യൂസ് ചെയ്യാം. റെഡ് കളർ ഫ്ലവർ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പം അതും കൂടി നമ്മൾ അരച്ചിട്ട് നമുക്ക് ഹെയർ പാക്ക് പോലെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഷാമ്പു പോലെ യൂസ് ചെയ്യാം. പിന്നെ അധികം ഹെയർ ഓയിലിംഗ് ചെയ്യുവാണെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ ഇതിട്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഓയിലൊക്കെ മാറിപ്പോകാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ 2-3 പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് ഇതിൻ്റെ കണ്ടോ അലർജിയൊക്കെ വരാൻ സാധ്യതയുള്ളൂ, ചെലുതി വല മുട്ടയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ നോക്കാം. വളരെ എഫക്റ്റീവാണ് ഈ ഒരു ചെമ്പർത്തി ഇലയും അതിൻ്റെ പൂവും കൂടി ഉപയോഗിക്കുന്നത്. ചെമ്പർത്തി ഇല നമ്മുടെ തലമുടി നന്നായിട്ട് വളർത്താനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും പ്രീ മെച്ചോർ ഗ്രേ ഹെയർ പ്രിവെൻറ്റ് ചെയ്യാനും തലമുടിക്ക് നല്ലൊരു കട്ടി നൽകാനും വളരെ നല്ലതാണ്. ചെമ്പർത്തി ഇലയും ചെമ്പർത്തി പൂവും കൂടി ചേർത്ത് നമ്മൾ തലയിൽ മാസ്ക് പോലെ അപ്ലൈ ചെയ്യാം. ആഴ്ചയിൽ 2 പ്രാവശ്യം അപ്ലൈ ചെയ്യാം, 3 പ്രാവശ്യം അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിത് ഷാമ്പു പോലെ ഉപയോഗിക്കാം. വളരെ വളരെ എഫക്റ്റീവാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്പൾസറി ഇത് യൂസ് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ പേരയില ഇവിടെ കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് പേരയില കിട്ടുകയാണെങ്കിൽ അതും നല്ലതാണ്. വേണമെങ്കിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാം, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചെമ്പർത്തി ഇലയും പേരയിലയും ഒക്കെ കിട്ടുവാണെങ്കിൽ വന്ന് നിങ്ങൾ സൂക്ഷിച്ച് വയ്ക്കാം. വേണമെങ്കിൽ ഇത് കഴുകി നമുക്ക് ഉണക്കി പൊടിച്ചു വയ്ക്കാം. പൊടീനെ കാട്ടിയത് എനിക്കിങ്ങനെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് ഇഷ്ടം, കാരണം പെട്ടെന്ന് വാഷ് ചെയ്ത് കളയാൻ ഇച്ചിരി എളുപ്പമാണ്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായ ഒരു ഷാമ്പു ആണ്, കണ്ടീഷണറാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ കമ്പൾസറി യൂസ് ചെയ്ത് നോക്കുക. ഷാമ്പുവിൻ്റെ പകരമായിട്ട് 100% നല്ല എഫക്റ്റീവ് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പൂവും കൂടി കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ചെമ്പർത്തി ഇലയുടെ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നതും തലമുടി നന്നായിട്ട് വളരാനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും പ്രീമെച്ചോർ ഗ്രേ ഹെയർ തടയാനും തലമുടിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനും വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് ഹാവ് എ നൈസ് ഡേ.